പ്രിയമുള്ളവരെ, എല്ലാവർക്കും നമസ്കാരം. നസീർ സാറിൻ്റെ പാട്ടുരംഗങ്ങളിലെ അഭിനയത്തെക്കുറിച്ച് ദാസേട്ടൻ ഒരു ഇൻ്റർവ്യൂവിൽ പറയുന്നത് ഞാൻ ശ്രദ്ധിച്ചു. അത് ഏതാണ്ട് ഇങ്ങനെയാണ്, ഞാനൊന്ന് പറഞ്ഞു നോക്കാം. നസീർ പാട്ടുരംഗങ്ങളിൽ അഭിനയിക്കുമ്പോൾ വളരെ ആത്മാർത്ഥതയോടെയാണ് അഭിനയിച്ചിരുന്നത്. പണ്ടൊക്കെ പലരും പറയുകയുണ്ടായിരുന്നു നസീർ തന്നെയാണ് ആ പാട്ട് പാടുന്നതെന്ന്. ചിലരൊക്കെ പറഞ്ഞു നസീറാണോ പാടുന്നത് അതോ യേശുദാസാണോ എന്നൊക്കെ ഒരു സംശയം അവരൊക്കെ പ്രകടിപ്പിക്കുകയുണ്ടായി. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ അഭിനയിക്കുമ്പോഴുള്ള ആ ആത്മാർത്ഥതയാണ് കാരണം. 1000 പാദസരങ്ങൾ കിലുങ്ങി എന്നുള്ള ആ പാട്ടിൽ ഈ നിലാവും ഈ കുളിർ കാറ്റും ആ ഭാഗം വരുമ്പോൾ ക്ലോസ് ഷോട്ടിൽ നസീറിൻ്റെ കഴുത്തിലെ ഞരമ്പുകൾ പടയ്ക്കുന്നത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. പ്രിയമുള്ളവരെ, ശരിയാണ്. ഞാനും മുമ്പ് സിനിമ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നസീർ സാറ് തന്നെയാണ് ഈ പാട്ട് പാടുന്നതെന്നായിരുന്നു ധരിച്ചിരുന്നത്. പിന്നെ അത് മാറി. അതുപോലെ തന്നെ നടി ഷീലാമ്മ നസീർ സാറിൻ്റെ പാട്ടുരംഗങ്ങളിലെ അഭിനയത്തെക്കുറിച്ച് 1-2 ഇൻ്റർവ്യൂവിൽ പറയുകയുണ്ടായി. ഷീലാമ്മയുടെ ശബ്ദം അനുകരിക്കുന്നില്ല. അവർ പറഞ്ഞത് എന്താണെന്ന് ഞാൻ പറയാം. നസീർ സാറിനെ അങ്ങേരെന്ന് വിളിച്ചാണ് സംബോധന ചെയ്യുന്നത്. അങ്ങേരുടെ അടുത്ത് നിന്ന് അഭിനയിക്കുമ്പോൾ ഞാൻ ഉറക്കെ പാടിയാണ്, എന്നാലേ എനിക്ക് അഭിനയം വരൂ. പക്ഷേ അങ്ങേരുടെ വായിൽ നിന്ന് ഒരു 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 ശബ്ദം പോലും പുറത്തു വരില്ല. ചുണ്ടനക്കുന്ന അല്ലാതെ ഒരു ശബ്ദം പോലും പുറത്തു വരില്ല. അതുപോലെ തന്നെ ബ്രേക്ക് സമയത്ത് ഞങ്ങളൊക്കെ അവിടെ ഇവിടെയൊക്കെ ഇരുന്ന് പാട്ടൊക്കെ പാടാറുണ്ട്. പക്ഷേ അങ്ങേര് ഒരു പാട്ട് പോലും പാടി ഞാൻ കേട്ടിട്ടില്ല. ഷീലാമ്മയുടെ ആ ഒരു പരാതിയെ മാനിച്ചുകൊണ്ട്, തമാശയാണ് കേട്ടോ, ഒന്നും വിചാരിക്കരുത്, നസീർ സാറ് ഒരു 4 വരി പാട്ട് പാടിയാൽ എങ്ങനെ ഉണ്ടാകും എന്നുള്ളതാണ് ഞാൻ അവതരിപ്പിക്കുന്നു. കടത്തനാട്ടുമാക്കം എന്ന സിനിമയിൽ ഞാൻ വള്ളത്തിൽ ഇരുന്നു കൊണ്ട് പാടുന്നൊരു പാട്ടുണ്ട്. അതെനിക്ക് വളരെ ഇഷ്ടപ്പെട്ടൊരു ഗാനമാണ്. അത് ഒരു 4 വരി ഞാനൊന്ന് പാടാം. ഇളവന്നൂർ മഠത്തിലെ ഇണക്കുയിലേ, മാറിൽ കളപക്കൂട്ടണിഞ്ഞുകൊണ്ടുറക്കമായോ, വിരഹത്തിൻ ചൂടുണ്ടോ വിയർപ്പുണ്ടോ, വീശുവാൻ മേടക്കാറ്റിൻ വിശറിയുണ്ടോ, ഇളവന്നൂർ മഠത്തിലെ ഇണക്കുയിലേ. കളിവെള്ളം കെട്ടിയിട്ട കുളക്കടവിൽ ഞാൻ മലരണി വാകച്ചോട്ടിൽ മയങ്ങുമ്പോൾ, പുളിയിലക്കരമുണ്ടൊടുത്താട്ടെ നിന്റെ സഖിമാരെ ഉണർത്താതെ വന്നാട്ടെ.